ബ്രിഡ്ജ് സെറ്റ് ചെയ്യുന്ന ക്രെയിനാണ്. മുകളിലേക്ക് കയറാൻ പെർമിഷൻ കിട്ടുമോ നോക്കുക. കാരണം ഇവിടെ സംഭവം അടിപൊളിയാട്ടോ. ആ ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. അതായത് നമ്മൾ അങ്ങോട്ടൊന്ന് നോക്കാം. അപ്പൊ ഇതാ ഇവിടെ വർക്ക് അടിപൊളിയായിട്ട് ഇവിടുന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ NH66 വർക്ക് കേരളത്തിൽ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ KNRൻ്റെ ഒരു ബ്രിഡ്ജിൻ്റെ വർക്ക് ഫുള്ള് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ തിരൂരുള്ളത്, തിരൂരിൽ റെയിൽവേ സ്റ്റേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് തിരൂരിലെ ചൈന മാർക്കറ്റ്. ഫേമസ് ആയ ചെറുമ മാർക്കറ്റാണ്. എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അപ്പോൾ നമ്മൾ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. തിരൂര് സ്റ്റേഷനിലുള്ള ഇവിടെ നമ്മൾ മെയിനായിട്ട് യാത്ര കോയമ്പത്തൂരാണ്. നമ്മൾ KNRCയുടെ അടുത്ത പ്രൊജക്റ്റായ. അപ്പോൾ ഇവിടെ മേൽപ്പാളത്തിൽ പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, തിരൂര് വെയിറ്റിംഗ് ഫോർ ഇന്റർസിറ്റി. അപ്പോൾ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിലുള്ള സ്റ്റേഷനിൽ നല്ല തിരക്കട്ടാ. നല്ല അടിപൊളി. നല്ല ഇത്ര ആളുകൾ ഇവിടെ കാണാറില്ല, നന്നാറില്ല. നല്ല തിരക്കാണ് മൊത്തത്തിൽ. ഇവിടെ മുതൽ അവിടം വരെ നോക്കുകയാണെങ്കിൽ ഫുള്ള് ഫ്രഷാണ്. ഇത് കൊച്ചുവേളി. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ ഇന്റർസിറ്റി വരാനുള്ളത്. അതിലാണ് നമുക്ക് കോയമ്പത്തൂർ വരെ എത്താനുള്ളത്. നമ്മൾ കാത്തിരുന്ന ഇന്റർസിറ്റി എത്തിയിട്ടുണ്ട്. ഇത് അടിപൊളി. അറൈവ്ഡ് ഇൻ തിരൂർ. ഇതിലേക്ക് നമുക്ക് ചാടി കയറാം. അത്യാവശ്യം നല്ല തിരക്കാട്ടാണ് ട്രെയിനിൽ. അപ്പൊ ഇവിടെ ഷൊർണൂരെത്തി. ഏകദേശം കോയമ്പത്തൂരാണ് നമ്മുടെ ടാർഗറ്റ്. അവിടെയാണ് നമ്മുടെ മെട്രോന്റെ വർക്ക് നടക്കുന്നത്. ഫ്ലൈ ഓവറിന്റെ. നമ്മള് തിരൂന്ന് കയറുമ്പോൾ ഒരുപാട് പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളെ ബോഗിയിൽ വളരെ ആള് കുറവായിരുന്നു. കോയമ്പത്തൂർ എത്തിയിട്ടുണ്ട്. മണിയാണ്, വൈകുന്നേരം 7 മണിയായിട്ടുണ്ട് നമ്മളിവിടെ എത്തിയപ്പോൾ. അതാണ് കോയമ്പത്തൂർ ജംഗ്ഷൻ. ഹലോ ഗൈസ്, അപ്പൊ നമ്മളുള്ളത് KMCH കോവൈ മെഡിക്കൽ സെന്ററിന്റെ മുന്നിലാണ് ഉള്ളത്. അപ്പോൾ KNRന്റെ ഒരു പ്രൊജക്റ്റാണ് ഇത്. സംഭവങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. 12.5 11 വിടുത്ത്. അപ്പോൾ KNRന്റെ ഒരു ബിഗ് പ്രൊജക്റ്റാണ് ഇവിടെ നടക്കുന്നത്. അതായത് അപ്പോ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വർക്ക് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവിനാശി പോകുന്ന ഭാഗമാണ്. ആ ഭാഗത്ത് കുറെ പില്ലേഴ്സ് അത് അവിടെ റെഡിയാണ്. പിയറൊക്കെ റെഡിയാണ്. ഇനി അതിന് സ്ലാബ് ഇടാനുണ്ട്. സ്ലാബിന്റെ വർക്ക് ഇവിടെ ക്രെയിൻ ഇതിന്റെ മേലെ നിങ്ങൾ കണ്ടാരാ. ഇത് ഈ സ്ലാബ് ഫിറ്റ് ചെയ്തിട്ടില്ല. ഇത് ചെറുതായിട്ട് ഹാങ് ചെയ്യുന്നുണ്ട്. ശ്രദ്ധിച്ച് നോക്കി മനസ്സിലാവും. ചെറുതായിട്ട് ആടിക്കളിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും ദൂരത്തെ. അപ്പോൾ നമ്മൾ NH66 വർക്ക് ഒരു ഭാഗത്തൂടെ നടക്കുകയാണ് KNRന്. അപ്പൊ അതിന്റെ ഇടയിലാണ് ഇവിടെ ഈ വർക്ക് കണ്ടപ്പോ ഞാനൊന്ന് വന്ന് എടുത്തു നോക്കിയത്. ബ്രിഡ്ജ് സെറ്റ് ചെയ്യുന്ന ക്രെയിനാണ്. മുകളിലേക്ക് കയറാൻ പെർമിഷൻ കിട്ടുമോ നോക്കുക. കാരണം ഇവിടെ എഞ്ചിനീയർ ഇല്ല. അപ്പോൾ ഇപ്പൊ തന്നെ ഷൂട്ട് ചെയ്യാൻ ഇവിടുത്തെ ഫോർമാന്റെ ഒരു ചെറിയ പെർമിഷൻ കിട്ടിയാണ്. അതുകൊണ്ട് താഴെ മാത്രം ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ കിട്ടിയിട്ടുള്ളൂ.
മുകൾ കയറാൻ കഴിയുമോ എന്നുള്ളത് അദ്ദേഹം വന്നാൽ ചിലപ്പോൾ കിട്ടിക്കൂടില്ല. ഇത് ഉക്കടം റോഡ്, ഉക്കടത്തിലേക്ക് പോകുന്ന റോഡാണ്. റോഡെല്ലാം റഷായിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം 7-8 മണിയാവാറേ രാവിലെ. സംഭവം അടിപൊളിയാട്ടാ. ഇത്രേ ദൂരെ ഈ ബ്രിഡ്ജ് പോകുന്നത് ഒറ്റ പില്ലറിലാണ്. അപ്പോൾ ഇവിടെ നോക്കിയാൽ നമുക്ക് ശ്രദ്ധിക്കാൻ മനസ്സിലാവും. ഒറ്റ പില്ലറാണ് ഇതിനുള്ളത്. KNRന്റെ ഒരു ട്രെയിൻ ഇതാ. നമ്മളെ KMCH അതായത് ആകെ റഷായതുകൊണ്ട് ഒന്നും കേൾക്കുന്നില്ല, അത്രയും ട്രാഫിക്കാണ് ഇവിടെ. അപ്പൊ ഇതറിയാം, എല്ലാവർക്കും അറിയുന്നതാണ്. ഇവിടെ എന്താ പറയാ, അവിനാശി റോഡില് കോയമ്പത്തൂരിലെ ഏറ്റവും ഫേമസ് ഹോസ്പിറ്റലാണ് KMCH. ഇത്രയും വലിയൊരു പ്രൊജക്റ്റാണ്. അതിന്റെ എക്സാക്ട് വീതി കാര്യങ്ങളൊന്നും നോക്കാൻ നമുക്ക് എഞ്ചിനീയേഴ്സ് ഇല്ല. ബ്രിഡ്ജ് കാണുന്നുണ്ട്, ആ ഗ്യാപ്പിൽ ഇത് ഒരു നെറ്റ് ഇറക്കിയിട്ടുണ്ട്. എന്താ സംഭവം മനസ്സിലായില്ല. അതുപോലെ ഇതാ ഇവിടെയുണ്ട്. അപ്പൊ അപ്പുറം ഭാഗത്ത് ഇപ്പൊ നമ്മൾ കാണിച്ച ഭാഗത്തൊന്നുമില്ല. ഇത് ഇവിടുന്ന് മുതൽ അത് തുടങ്ങിയുള്ളത്. ഈ മെട്രോനെ പറ്റി കൂടുതൽ അറിവുള്ളവരാരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണം. നമുക്ക് മുകൾക്ക് കയറാൻ കഴിഞ്ഞില്ല. അപ്പൊ ഏകദേശം സിട്ര അല്ലെങ്കിൽ ചിത്ര ആ ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. അതായത് നമ്മൾ അങ്ങോട്ടൊന്ന് നോക്കാം. അപ്പൊ അവിടെയും ട്രാഫിക് ജാമാണ്. എന്താണെന്ന് പോയി നോക്കാം നമുക്ക് ഇഷ്ടമാണെങ്കിൽ. ഇപ്പൊ നമ്മൾ അവിടെ നിന്ന് തുടങ്ങി, അതായത് KMCH ഹോസ്പിറ്റലിന്റെ ആ ഭാഗത്തുനിന്ന് തുടങ്ങി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സിട്ര എയർപോർട്ടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവിടെയും ഒരു ചെറിയ ഗ്യാപ്പ് കാണുന്നുണ്ട്. അതിനുശേഷം അവിടുന്ന് വീണ്ടും ഓവർ സ്ലാബ് കയറിയിട്ടുണ്ട്. അപ്പൊ അവിടെ പോയി നോക്കാം എന്തൊക്കെയാണെന്ന്. അപ്പൊ ഇതാണ് നേരത്തെ നമ്മൾ കാണിച്ചെന്ന നെറ്റിട്ട ക്യാപ്പ്. പക്ഷെ ഇവിടെ ഒന്നും നെറ്റിട്ടില്ല. സിട്രയില് നല്ല ബ്ലോക്കാണ്. ഇത്രയും ട്രാഫിക് ജാമിലുണ്ട്. അതിന്റെ അടിയിൽ കൂടെ കയറാൻ കഴിയുമോ നോക്കാൻ പറ്റും. അത് നമ്മളുള്ളത് ഇവിടെ എന്താണ്, സിട്ര ടൗണിലെത്തിയിട്ടുണ്ട്. കാലപ്പെട്ടി റോഡ് ഇതാണ് നമ്മുടെ മെയിൻ എയർപോർട്ട് റോഡ്. അപ്പൊ ഇതാ ഇവിടെ വർക്ക് അടിപൊളിയായിട്ട് ഇവിടുന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു എഞ്ചിനീയേഴ്സ് ഇവിടെ ഇല്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കാം. അപ്പൊ ഇത് 4 ലൈൻ ഹൈവേ ആണ് കേട്ടോ. നേരെ ഇങ്ങനെ പോകുന്നത് ഉക്കടത്തേക്ക്. അപ്പൊ എല്ലാവരുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും, ഗുഡ് ബൈ, നമസ്കാരം.